മോൺസൺ മാവുങ്കൽ കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ആവശ്യപ്പെട്ട രേഖകൾ കൈമാറാൻ സർക്കാരിന് ഹൈക്കോടതിയുടെ നിർദ്ദേശം. രേഖകൾ കൈമാറുന്നില്ലെന്ന ഇഡിയുടെ പരാതിയെ തുടർന്നാണ് കോടതി നടപടി. അതിനിടെ മോൺസൺ വിഷയത്തിൽ കോടതിയെ സമൂഹ മാധ്യമത്തിലൂടെ വിമർശിച്ച മുൻ മജിസ്ട്രേറ്റ് സുദീപിനെതിരെ നടപടിയെടുക്കാനും ഹൈക്കോടതി ഉത്തരവിട്ടു. മോൺസൺ മാവുങ്കലുമായി ബന്ധപ്പെട്ട പുരാവസ്തു തട്ടിപ്പ് കേസിന്റെ സാമ്പത്തിക വശങ്ങൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷിക്കാൻ ഹൈക്കോടതി നേരത്തെ ഉത്തരവിട്ടിരുന്നു. എന്നാൽ അന്വേഷണത്തിനാവശ്യമായ രേഖകൾ സംസ്ഥാന സർക്കാർ നൽകുന്നില്ലെന്ന കാര്യം ഇഡി കോടതിയെ അറിയിച്ചതോടെയാണ് രേഖകൾ ഉടൻ കൈമാറാൻ സർക്കാരിന് ഹൈക്കോടതി കർശന നിർദ്ദേശം നൽകിയത്. ക്രൈംബ്രാഞ്ച് കൃത്യമായി അന്വേഷണം നടത്തിയാൽ കോടതിക്ക് പരാതിയില്ല. അന്വേഷണം നന്നായി നടക്കണമെന്ന് മാത്രമാണ് ആഗ്രഹമെന്നും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ പറഞ്ഞു. അതേസമയം മോൺസിനെതിരെ എടുത്തിട്ടുള്ള 10 കേസുകളിൽ 3 എണ്ണത്തിൽ കുറ്റപത്രമായെന്നും സർക്കാർ കോടതി അറിയിച്ചു. അതിനിടെ മോൺസൺ കേസിലെ കോടതി ഇടപെടലുകളെ സമൂഹ മാധ്യമത്തിലൂടെ വിമർശിച്ച മുൻ മജിസ്ട്രേറ്റ് സുദീപിനെതിരെ നിയമാനുസൃത നടപടിയെടുക്കാനും കോടതി ഉത്തരവിട്ടു. ചീഫ് ജസ്റ്റിസിന്റെ അനുമതിയോടെ നടപടിയെടുക്കാനാണ് രജിസ്ട്രാർക്ക് ഹൈക്കോടതി നിർദ്ദേശം നൽകിയത്. സുദീപ് നേരിട്ട് ഹാജരാകണമെന്നാവശ്യപ്പെട്ട് നൽകിയ സമൻസ് റദ്ദാക്കിക്കൊണ്ടാണ് കോടതി ഉത്തരവ്. വ്യക്തിപരമായി തന്നെ അധിക്ഷേപിക്കുന്നതിൽ തെറ്റില്ല. പക്ഷേ കേസന്വേഷണത്തെ തടസ്സപ്പെടുത്തുവാനോ കോടതിയെ അപകീർത്തിപ്പെടുത്തുകയോ ചെയ്താൽ നടപടി ഉണ്ടാകുമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ടായിരുന്നു സിംഗിൾ ബെഞ്ച് നിയമ നടപടിക്ക് ശുപാർശ ചെയ്തത്. മോൺസൺ കേസിൽ ഹൈക്കോടതി ഇടപെടൽ അതിരുകടക്കുന്നുവെന്നായിരുന്നു സുദീപിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. നേരത്തെ പ്രധാനമന്ത്രിയെയും ശബരിമല സ്വാമി അയ്യപ്പനെയും കുറിച്ച് നിരവധി അപകീർത്തികരമായ പോസ്റ്റുകൾ പെരുമ്പാവൂർ മുൻ സബ്ജഡ്ജ് കൂടിയായ സുദീപ് പങ്കുവച്ചിരുന്നു. ജനം, കൊച്ചി.